നമസ്കാരം. ടി ജി മോഹൻദാസ്. വാ തുറന്നാൽ ഇന്ന് വരെ ഈ സമൂഹത്തിന് കേട്ട് ഒരു പത്ത് പൈസയുടെ വിവരമുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരു തികഞ്ഞ വർഗീയവാദി. ഈ നാടിന് എന്തൊക്കെ തരത്തിൽ വഴിതെറ്റിച്ച് വിടാൻ പറ്റുമോ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരം അടിയുണ്ടാക്കാൻ പറ്റുമോ, വർഗീയപരമായി ജനങ്ങളെ വേർതിരിക്കാൻ പറ്റുമോ എന്നതിലൊക്കെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ബി ജെ പിക്ക് ഇപ്പോൾ ഉപദേശം കൊടുത്തിരിക്കുകയാണ്, എങ്ങനെ നമ്മൾ തിരിച്ചു വരണമെന്ന്. ഇന്ദിരാഗാന്ധിയുടെ മാതൃക, ഒരു ചെറിയ സ്ഫോടനമുണ്ടായാൽ അതിനേക്കാൾ വലിയ സ്ഫോടനം ഉണ്ടാക്കണമെന്നാണ്. സ്ഫോടനം എന്ന് ഉദ്ദേശിച്ചത് ബോംബിട്ട് തകർക്കണമെന്നുള്ള കാര്യമല്ല, അതായത് നമ്മൾ വേറെ എന്തെങ്കിലും വിഷയം ഈ നാട്ടിലുണ്ടാക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു തന്നാൽ, ലക്ഷദ്വീപ് ഇടയ്ക്ക് അവരിട്ടിരുന്ന ഒരു സ്ഫോടനമാണ്. അതായത് ആ സ്ഫോടനം എന്തെന്ന് പറഞ്ഞാൽ, കോവിഡിൽ ഈ നാട്ടിൽ ജനങ്ങൾ ഇങ്ങനെ ശ്വാസം മുട്ടി മരിച്ച് ഗംഗയിലൂടെ ഒഴുകി നടന്നൊരു സ്ഫോടനം ഈ നാട്ടിലുണ്ടായപ്പോൾ, ആ സ്ഫോടനത്തെ മറികടക്കാൻ വേണ്ടി അവർ കൃത്രിമമായി ഉണ്ടാക്കിയ മറ്റൊരു സ്ഫോടനമായിരുന്നു ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ഇതേ മാതൃകയിൽ കേരളത്തിൽ ഒരു കുഴൽപ്പണ ഇടപാട് ഉണ്ടായതിൻ്റെ സാഹചര്യത്തിൽ അദ്ദേഹം ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ഉപദേശം കൊടുത്തിരിക്കുകയാണ്, നമ്മൾ ഇതിനെ മറികടക്കാൻ വേറെ എന്തെങ്കിലും കൃത്രിമമായിട്ടുണ്ടാക്കണമെന്ന്. ഇയാളെപ്പോലുള്ള രാജ്യദ്രോഹികളല്ലേ ഈ നാടിന് അപകടമെന്ന് പറയുന്നു. എങ്ങനെയാണ് ജനങ്ങളുടെ സമാധാന ജീവിതം തകർക്കാൻ ഈ പറയുന്നവർ ലക്ഷ്യമിടുന്നത് എങ്ങനെയെന്ന് ഇതിനേക്കാൾ മറ്റൊരു ഉദാഹരണം പറഞ്ഞു. രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് തരം തെണ്ടിത്തരവും കാണിക്കണമെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇത്തരം വ്യക്തികൾ ഈ നാട് ഭരിക്കാൻ അവസരം കിട്ടിയാൽ എന്ത് തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നരേന്ദ്രമോദി എന്ന വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയെ അദ്ദേഹം ആ ഓഡിയിൽ ഉദാഹരിക്കുന്നുണ്ട്. നമ്മുടെ അണികളെല്ലാം ആകെ അസ്വസ്ഥരാണ്, അവരെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾ ഗിമ്മിക്സുകൾ കാണിച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇവിടെ ഭരണമോ അല്ലെങ്കിൽ ഭരണത്തിൽ കൃത്യമായ സ്വാധീനം ഉണ്ടാക്കാൻ തരത്തിൽ മറ്റു ഒരു തരത്തിലുള്ള സംവിധാനവും ഇവരെ കൈവശമില്ലാത്തതാണ് ആകെ അക്കിടി പറ്റിയിരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ പ്രതിപക്ഷത്തിരുന്നെങ്കിൽ അവർ ഇതുപോലൊരെണ്ണം ഫാബ്രിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കിക്കഴിഞ്ഞത്. ഇതിപ്പോൾ ഇവർക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടുന്നില്ല. വരും ദിവസങ്ങളിൽ ഈ നാട് അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും തരത്തിൽ ഒരു കൃത്രിമമായ വിവാദം ഈ നാട്ടിൽ തലപൊന്തി വരാൻ പോകുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ് ടി ജി മോഹൻദാസിന്റെ വാക്കുകളിൽ നിന്ന് വെളിവാകുന്നത്. നാട് ഇത്തരം കോമരങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവർ ഉണ്ടാക്കുന്ന ചതിക്കുഴികളിൽ കേരളത്തിലെ നേതാക്കന്മാർ ചെന്ന് പതിക്കാതിരിക്കാൻ വേണ്ടി ജാഗ്രത പുലർത്തേണ്ട സന്ദർഭം കൂടിയാണിത്. എങ്ങനെയും ഇപ്പോൾ കുഴൽപ്പണ വിവാദം ഇവർക്ക് തണുപ്പിക്കണം, വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യണം. ഇതിനുവേണ്ടി കൂലങ്കഷമായ ഗൂഢാലോചന ബി ജെ പിക്കുള്ളിൽ നടക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ടി ജി മോഹൻദാസിന്റെ വാചകങ്ങളിലൂടെ കൃത്യമായി പുറമേക്ക് വരുന്നത്. പോലീസ് അല്ലെങ്കിൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനങ്ങൾ ബി ജെ പിയുടെ ഈ നീക്കത്തെ സംബന്ധിച്ച കൃത്യമായ അന്വേഷണവും ജാഗരൂകരാകേണ്ട സന്ദർഭവും കൂടിയാണ്. ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തുക, ആരെങ്കിലും ഏതെങ്കിലും ചതിക്കുഴിയിൽ വീഴ്ത്തി അല്ലെങ്കിൽ വലയിൽ വീഴ്ത്തി പുതിയൊരു വിവാദമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി അതിലേക്ക് മാധ്യമ ശ്രദ്ധ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ടി ജി മോഹൻദാസ് നടത്തിയിരിക്കുന്ന ഈ ഒരു ഇടപെടലെന്ന് കൃത്യമായി വെളിവാകുന്നുണ്ട്. അദ്ദേഹം മുൻപ് നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയ പേജുകളിലൊന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. ഇത്രത്തോളം വകതിരിവില്ലാത്ത ഒരു വ്യക്തിയെ ഈ നാട് കണ്ടിട്ടില്ല. അതാണ് ടി ജി മോഹൻദാസ്. ഇത്രത്തോളം വർഗീയവാദി, വായ് തുറന്നാൽ വിഷം മാത്രം ചീറ്റുന്ന വെറും ഒരു നിലവാരമില്ലാത്ത വ്യക്തിത്വം, അതാണ് ടി ജി മോഹൻദാസ്. ആ വ്യക്തിയുടെ ഈ തരത്തിലൊരു ഓഡിയോ പുറത്തു വരുമ്പോൾ സർക്കാർ സംവിധാനങ്ങളും ഇതിനെതിരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്താണ് ഈ സമൂഹത്തിൽ അവരുണ്ടാക്കാൻ പോകുന്ന സ്ഫോടനം? ഇന്ദിരാഗാന്ധി മാതൃകയിൽ ഈ വിവാദത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു വിവാദ കോട്ട അല്ലെങ്കിൽ മറ്റൊരു വിവാദ സ്ഫോടനം എന്നത് സംബന്ധിച്ച് കൃത്യമായി സർക്കാർ സംവിധാനങ്ങൾ ജാഗരൂകരായി ഇപ്പോഴേ അതിന് പിന്നിൽ അണിനിരന്നില്ലെങ്കിൽ ഈ പറയുന്ന കുടകര കേസ് ഇവർ ഒതുക്കി തീർക്കാൻ വേണ്ടി അത്തരമൊരു രീതിയിലേക്ക് പോകുമെന്ന് ഉറപ്പാകുന്നതാണ് ഈ വീഡിയോ എന്ന് പറയേണ്ടി വരുന്നു.